ഹലോ ഹലോ ഫ്രണ്ട്സ്, രണ്ടാം ക്ലാസ് മലയാളം. ഇന്ന് നമ്മുടെ മലയാളത്തിൽ രണ്ടാം ക്ലാസ്സിൽ ടെക്സ്റ്റ് ബുക്കിലെ ഒന്നാമത്തെ യൂണിറ്റ് തുടങ്ങിയിരിക്കുകയാണ് അല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും ആദ്യം തന്നെ നോട്ട് പുസ്തകത്തിൽ പാഠം 1 എൻ്റെ കേരളം എന്നെഴുതണം. അതിനുശേഷം നിങ്ങൾക്ക് പൂരിപ്പിക്കാനുള്ള ഒരു ചെറിയ ഒരു ഭാഗം ഉണ്ടല്ലോ, അതേപോലെ എഴുതണം. എങ്ങനെയാണത്? എൻ്റെ പേര്, എൻ്റെ സ്കൂളിൻ്റെ പേര്, വീട്ടുപേര്, എൻ്റെ നാട്, എൻ്റെ ജില്ല, ഇത് നിങ്ങൾ പൂരിപ്പിക്കുക കേട്ടോ. പിന്നെ ഇന്ന് നമ്മുടെ കേരളത്തെ കുറിച്ചിട്ടുള്ള ഒരു പാട്ട് അല്ലേ, ഒരു കവിതയാണ് എടുത്തത്, മനോഹരമായ ഒരു കവിത. ഈ കവിത നിങ്ങൾ 3-4 ഈണത്തിൽ ചൊല്ലിക്കേട്ടു അല്ലേ. അപ്പോൾ നമുക്ക് ഒന്ന് ചൊല്ലി നോക്കാം. എൻ്റെ കേരളം. പാടും പുഴകളും തോടും മോടി കൂടും മലരണിക്കാടും നീളെ കളകളം പാടും കാട്ടുചോലയുമണിമേടും വെള്ളിയരഞ്ഞാണു പോലെ ചുറ്റും തുള്ളിക്കളിക്കും കടലും കായലും നീലമലയും നീളെ കോരിത്തരിക്കും വയലും പീളി നിവർത്തി നിന്നാടും കൊച്ചു കേരമരതകത്തൊപ്പും നീളെ കുളിരൊളി തിങ്ങി എൻ്റെ കേരളമെന്തൊരു ഭംഗി. ഈ മനോഹരമായ കവിത എഴുതിയത് ഗോപാലകൃഷ്ണൻ കോലഴി ആണ് അല്ലേ. നമ്മുടെ നാടിനെ സുന്ദരമാക്കുന്ന ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെയാണ് നമ്മുടെ നാടിനെ സുന്ദരമാക്കുന്ന കാര്യങ്ങൾ? പുഴകൾ, തോടുകൾ, കാടുകൾ, കാട്ടുചോല, കടൽ, കായൽ, നീലമല അല്ലേ, മലയ്ക്ക് നീല നിറമാണ് കാണുന്നത് ദൂരെന്ന് നോക്കുമ്പോൾ, വയൽ, അതേപോലെ തന്നെ പീലി നിവർത്തി ആടുന്നത് പോലെ തെങ്ങിൻ തോപ്പുകൾ ആടിക്കളിക്കുകയാണ് അല്ലേ. മനോഹരമായ എൻ്റെ കേരളം, എന്തു ഭംഗിയായ കേരളമാണ് അല്ലേ എന്നാണ് നമ്മുടെ കവിതയിൽ പറയുന്നത്. അപ്പോൾ എല്ലാവരും കവിത ചൊല്ലി ടീച്ചർക്ക് അയച്ചു കൊടുക്കണം. നമുക്കൊരു പാട്ടുപുസ്തകം അല്ലേ. നിങ്ങൾ ഒന്നാം ക്ലാസ്സിൽ നിന്ന് കുറേ കവിതകൾ, കുഞ്ഞി പാട്ടുകളൊക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ അന്ന് നിങ്ങൾ ചിലപ്പോൾ ഒരു കുഞ്ഞു പാട്ടുപുസ്തകം ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങളൊരു ചെറിയ പുസ്തകം, ഒരു കട്ടി ചട്ടയുള്ള, അപ്പോൾ ഡയറിയൊക്കെ ആണെങ്കിൽ നല്ലതാണ് കേട്ടോ, ഡയറി കിട്ടിയല്ലോ അച്ഛനൊക്കെ. അപ്പോൾ ആ ഡയറി നിങ്ങൾ വാങ്ങിച്ചിട്ട് അതിൽ നമുക്കറിയാവുന്ന കുഞ്ഞു പാട്ടുകളെല്ലാം എഴുതി വെക്കണം. സമാന കവിതകൾ ശേഖരിക്കാം, നമുക്ക് കുഞ്ഞു കവിതകൾ ശേഖരിക്കാം അല്ലേ. കേരളം, സുരേന്ദ്രൻ എഴുപുന്ന എഴുതിയ കുഞ്ഞു കവിത. കേരവും തീരവുമുള്ള നാട്, കാടും മലകളുമുള്ള നാട്, മഴയും പുഴകളുമുള്ള നാട്, കാഴ്ചകൾ ധാരാളമുള്ള നാട്, ഹരിത മനോഹരമായ നാട്, കേരളം ദൈവത്തിൻ സ്വന്തം നാട്. ഇനി പ്രശസ്ത കവി ബോധേശ്വരൻ എഴുതിയ കേരള ഗാനം എന്ന കവിതയിൽ നിന്ന് കുറച്ച് വരികൾ. ജയ ജയ കോമള കേരളധരണി, ജയ ജയ മാമക പൂജിത ജനനി, ജയ ജയ പാവന ഭാരതഹരിണി, ജയ ജയ ധർമ്മ സമന്വയ രമണി, ജയ ജയ കോമള കേരളധരണി, ജയ ജയ മാമക പൂജിത ജനനി. മറ്റൊരു കുഞ്ഞു കവിത. കേരവൃക്ഷങ്ങൾ നിറഞ്ഞ നാട്, കളരിപ്പയറ്റ് പിറന്ന നാട്, കഥകളി കേളികൊട്ടുള്ള നാട്, കലകൾ പലതും പിറന്ന നാട്, തുഞ്ചൻ്റെ പൈങ്കിളി പാടിയ നാട്, കുഞ്ചൻ്റെ തുള്ളൽ കഥയുടെ നാട്, മാബലി തമ്പുരാൻ വാണ നാട്, മലയാള ഭാഷതൻ പുണ്യനാട്. അപ്പോൾ ഈ കുഞ്ഞു കവിതകളൊക്കെ നിങ്ങൾ നിങ്ങളുടെ പാട്ടുപുസ്തകത്തിൽ എഴുതി ചേർക്കുക.